വിശുദ്ധ കാബയ്ക്ക് മുകളിലൂടെ വിമാനം പറക്കുന്നില്ല, അല്ലെങ്കിൽ വിമാനം പറത്തുന്നില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ വ്യത്യസ്ത താലത്തിലും വ്യത്യസ്ത കാലങ്ങളിലുമൊക്കെ ചർച്ചയിൽ വന്നതാണ്. രാഷ്ട്രങ്ങൾ തമ്മിൽ തന്നെ പരസ്പരം ചർച്ചയുണ്ടാകുന്ന സമയത്തൊക്കെ ഈ വിഷയങ്ങൾ അവിടെ ഉന്നയിച്ചിട്ടുണ്ട്. മക്കയുടെ മുകളിലൂടെ, കൈവാലത്തിന്റെ മുകളിലൂടെ ഒരു വിമാന സഞ്ചാര പാതയില്ല, വിമാന റൂട്ട് ലഭിക്കാറില്ല അല്ലെങ്കിൽ കൊടുക്കാറില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? ഗവൺമെന്റ് നൽകാത്തത് കൊണ്ടാണോ, അതല്ലെങ്കിൽ വിശ്വാസപരമായിരിക്കും എന്തെങ്കിലും വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് ചർച്ചകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, വരാറുണ്ട്. നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അങ്ങനെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ വരുന്നത് എന്നതിനെ കുറിച്ച്. അപ്പൊ നമുക്ക് ആ വിഷയത്തിൽ ഇതിന്റെ വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. നമ്മൾ അതുമായിട്ട് ലഭ്യമായിരിക്കുന്ന വിവരശേഖരണങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം ഈ സൗദി അറേബ്യയുടെ ചരിത്ര സംബന്ധമായിരിക്കുന്ന കാര്യത്തിലേക്ക് പ്രവേശിക്കാം. 1945 കാലത്താണ് ആദ്യമായിട്ട് സൗദി അറേബ്യയിൽ വിമാനം ഇറങ്ങപ്പെടുന്നത് എന്നാണ് ചരിത്രം. അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ ആ കാലത്ത് തന്നെ വലിയൊരു സൗഹൃദ ബന്ധമായിരുന്നു. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൗദി അറേബ്യ വിമാനം ആവശ്യപ്പെട്ടത്. തങ്ങളുടെ രാജ്യത്തേക്ക് ഒരു വിമാന സർവീസ് നടത്തപ്പെടണമെന്നും തങ്ങളുടെ രാജ്യത്ത് വിമാനം ഇറങ്ങണമെന്നുള്ളതും ആവശ്യപ്പെട്ടത്. കിങ് അബ്ദുൽ അസീസ് അൽ സൗദിന്റെ കാലഘട്ടമാണ് അത്. അദ്ദേഹമുള്ള സമയത്താണ് ഇങ്ങനെ ഒരു ആദ്യമായിട്ട് ഒരു വിമാന സഞ്ചാരപാത ഒരുക്കിങ്ങായിട്ട് സൗദി അറേബ്യയുടെ മണ്ണിൽ അമേരിക്കയുടെ ഒരു വിമാനം ഇറങ്ങപ്പെടുന്നത്. അതാണ് അതിന്റെ വിമാനത്തിന്റെ സൗദി അറേബ്യയായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ ചരിത്രം. ഇവിടെ റൂട്ട് മാപ്പ് പറയപ്പെടുന്ന സമയത്ത് എപ്പോഴും വിമാന സർവീസ് ഏറ്റവും ഷോർട്ടായ വഴിയിലൂടെയാണ് സഞ്ചരിക്കപ്പെടുക. ഏറ്റവും ഷോർട്ടായ വഴിയിലൂടെ ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടാൻ എങ്ങനെ പറ്റും എന്നുള്ളതാണ് ആദ്യം നോക്കപ്പെടുക. ജിദ്ദയിൽ നിന്ന് കൊച്ചിയിലേക്കാണ് ഇപ്പോൾ വരുന്നത്. 4174 കിലോമീറ്റർ ആണ് കാണപ്പെടുന്നത്. അത് ഏറ്റവും ഷോർട്ട് വേ ആണ്. മുമ്പ് കാലത്തൊക്കെ സൗദി അറേബ്യയിൽ ഹജ്ജ് സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ വരല് കപ്പൽ മാർഗ്ഗമായിരുന്നു. 10-15 കൊല്ലം വരെ കപ്പൽ സർവീസ് ആയിരുന്നു. അതിന് ഒരുപാട് യാത്രക്ക് ദൈർഘ്യം വരും. അപകടം കൂടുതലുള്ള സമയമാണ്. ഈ കടൽ യാത്രയെ സംബന്ധിച്ചിടത്തോളം വേലിയേറ്റവും വേലിയിറക്കവുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങൾ വരാറുണ്ട്, കുറെ താമസം വരാറുണ്ട്, അപകട സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അങ്ങനത്തെ കുറെ വിഷയങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എപ്പോഴും ഒരു ഭയപ്പെടുത്തുന്ന യാത്രയായിരിക്കും കടലുമായിട്ട് ബന്ധപ്പെടാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം കടൽ യാത്ര എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് എന്താണെന്നറിയോ, ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടാവും, സമയനഷ്ടം ഉണ്ടാവും, പിന്നെ ജനങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സമാധാനത്തിന്റെ കുറവുണ്ടാവും. കപ്പൽ യാത്രയും വിമാന യാത്രയും തമ്മിലുള്ള മാറ്റം അതാണ്. പിന്നീട് ഈ ഹജ്ജ് യാത്രകളൊക്കെ ഈ അടുത്ത് 10-15 വർഷം വരെ കപ്പൽ യാത്രയിലാണ് ചെയ്യപ്പെട്ടിരുന്നത്. പിന്നീട് അത് പൊടുന്നനെയാണ് വിമാനത്തിലേക്ക് മാറപ്പെട്ടത്. വിമാനത്തിലേക്ക് മാറുന്ന സമയത്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടി പറ്റും. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ശാസ്ത്രീയപരമായിരിക്കുന്ന മുന്നേറ്റത്തിനനുസരിച്ച് എല്ലാ രാജ്യങ്ങളും അതിൻ്റെതായിരിക്കുന്ന കാലോചിതമായിരിക്കുന്ന മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വിമാന സർവീസ് ഇപ്പോൾ നമ്മുടെ ബസ് യാത്രകളെ പോലെ തന്നെ വിമാന സർവീസ് ഇഷ്ടംപോലെ എല്ലാ ഭാഗത്തേക്കും എല്ലാ പ്രദേശത്തേക്കും, അത് ഇന്റർനാഷണൽ ലെവലാണെങ്കിലും നാഷണൽ ലെവലാണെങ്കിലും ഒക്കെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിലെ മക്കയിലൂടെ ഉള്ളതാണെങ്കിൽ ഷോർട്ട് വേ ആണ്. ഷോർട്ട് വേ കൂടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടി സാധിക്കപ്പെടും എന്നുള്ള ഒരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനനുവദിക്കപ്പെടാത്തത്, അതിന്റെ വിഷയകാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഭരണാധികാരികൾ പലപ്പോഴും സൗദി ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ അവിടെ വിഷയം വന്ന കാര്യങ്ങൾ അവർ കൃത്യമായ രീതിയിൽ പറയപ്പെട്ടത്, ഈ മക്കയിലേക്ക് സഞ്ചാരപാത ഒതുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശ്വാസപരമായിരിക്കുന്ന കേന്ദ്രം ആണ് മക്ക എന്ന് പറയുന്നത്, കഅബ എന്ന് പറയുന്നത്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും കഅബയെ ലക്ഷ്യമാക്കിയിട്ട് കഅബ അഭിമുഖമാക്കിയിട്ടാണ് നമസ്കരിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു ഭൂപടത്തിന്റെ മധ്യത്തിൽ കഅബയാണ് വെക്കപ്പെടുകയാണെങ്കിൽ അതിന്റെ ചുറ്റുഭാഗം ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരും അതിലേക്ക് തിരിഞ്ഞിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. ഇത്തരം ഒരു ലക്ഷ്യസ്ഥാനം, ഒരു ബിന്ദുവിനെ ലക്ഷ്യത്തിലേക്ക് എടുത്തുകൊണ്ട് ആരാധന നിർവഹിക്കപ്പെടുന്ന ഒരു സംവിധാനം ലോകത്ത് മുസ്ലിങ്ങൾക്കല്ലാതെ മറ്റൊരു രാജ്യത്തുമില്ല, മറ്റു രാജ്യത്തിലും മറ്റൊരു മതത്തിലുമില്ല. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഏറ്റവും പവിത്രവും ചരിത്രം മുഴുവനും ഉറങ്ങിക്കിടക്കുന്നു ഇസ്ലാമിക ചരിത്രപരമായിരിക്കുന്ന ആരംഭത്തിന്റെയും ഇസ്ലാം പൂർത്തീകരണത്തിന്റെയും ഒക്കെ പങ്കുവയ്ക്കപ്പെട്ട പ്രദേശമാണ് മക്ക എന്ന് പറയപ്പെടുന്നത്. അവരുടെ ഒരു മുസ്ലിം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവന് തുല്യം തന്നെയാണ്. വിശ്വാസത്തിന്റെ ഭാഗങ്ങളും മക്ക എന്ന് പറയുന്ന പ്രദേശങ്ങളും വിശുദ്ധ കഅബ എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇതിന് ഒരു അപമാനം ഉണ്ടാക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ബഹുമാന ക്ഷതം ഉണ്ടാക്കപ്പെടുന്ന പ്രവൃത്തിയാണ് അതിന്റെ മേലൂടെ കഅബയ്ക്കും മേലെ
വിമാന സർവീസ് നടത്തപ്പെടുക എന്നുള്ളതാണ് അതിന്റെ പ്രാഥമികപരമായിരിക്കുന്ന വിവരങ്ങൾ അവിടുന്ന് കിട്ടപ്പെടുന്നത്. അപ്പൊ അതിന്റെ വിഷയം എന്ന് പറയപ്പെടുന്നത് മക്ക സന്ദർശിക്കപ്പെടുക എന്നുള്ളത്, ആ രാജ്യം സന്ദർശിക്കപ്പെടാനുള്ള പല രാജ്യത്തിലെ ഭരണാധികാരികളും ആവശ്യപ്പെട്ട കാര്യമാണ്. ഞങ്ങൾക്ക് അവിടെ സന്ദർശിക്കപ്പെടണം, ഈ തവാഫ് ചെയ്യപ്പെടുന്നത്, മക്കയുടെ ഹജ്ജ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം നേർക്കുനേരെ കാണാൻ വേണ്ടി താല്പര്യമുണ്ട് എന്ന് പലപ്പോഴും ഭരണാധികാരികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ഒരു കാലത്ത് അന്നത്തെ അബ്ദുൽ അസീസ് രാജാവ്, ഖാലിദ് രാജാവ് ഭരിക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, എനിക്ക് ഈ മക്ക സന്ദർശിക്കപ്പെടാൻ വേണ്ടിയിട്ടും അവിടെ കാണാൻ വേണ്ടി വലിയ താല്പര്യമുണ്ട് എന്ന്. അതിന് ഖാലിദ് രാജാവ് ഇന്ദിരാഗാന്ധിയോട് കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്. അവർ പറയപ്പെട്ടത്, വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വിശ്വാസികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ഭവനമാണ് മക്ക എന്ന് പറയപ്പെടുന്നത്, കഅബ എന്ന് പറയപ്പെടുന്നത്. മറ്റൊരു മതവിശ്വാസികളിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കപ്പെടുക എന്ന് പറയുന്നത് മത ആചാരപ്രകാരം, മതവിശ്വാസ പ്രകാരം, മത നിയമപ്രകാരം തെറ്റായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ഒരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഒരു ഭരണാധികാരികൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. അതൊരു മതവിശ്വാസത്തിന്റെ നിയമമായതുകൊണ്ട് അത് തിരുത്തപ്പെടാൻ എനിക്ക് അധികാരമില്ല എന്നുള്ള മറുപടി ഖാലിദ് രാജാവ് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞ സമയത്ത് അപേക്ഷ തന്നെ ഇന്ദിരാഗാന്ധി പിൻവലിക്കപ്പെട്ടു എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. അപ്പോൾ മാത്രമല്ല, അവർ ഇത്ര കൂടി പറഞ്ഞിരുന്നു, ജിദ്ദയിൽ എയർപോർട്ട് ഓൾറെഡി ഉണ്ട്. ജിദ്ദയിൽ എയർപോർട്ട് ഉണ്ടാകുന്ന സമയത്ത് മക്കയിലൂടെ നിങ്ങൾ സഞ്ചാരം നടത്തപ്പെടുകയാണെങ്കിൽ മക്ക പ്രദേശത്തൂടെ വിമാനത്തിന് താഴ്ന്നു പറന്നുകൊണ്ട് ഈ ഹജ്ജ് സംബന്ധമായിരിക്കുന്ന കർമ്മങ്ങൾ കാണാൻ വേണ്ടിയിട്ട് താല്പര്യം പ്രകടിപ്പിച്ച ഭരണാധികാരികൾ ഉണ്ടായിരുന്നു. അപ്പൊ താഴ്ന്നു പറക്കപ്പെടുന്ന സമയത്ത് നമുക്കൊക്കെ താഴ്ന്നു ഒരു പ്രദേശത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഒരു എയർപോർട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഏറ്റവും താഴ്ന്നു പറക്കപ്പെടുന്ന സമയം ഉണ്ടാവും, ഏറ്റവും ലാസ്റ്റ് അവിടെ എത്താൻ സമയത്ത്. അപ്പോൾ അവിടെ നഗരങ്ങൾ മുഴുവൻ കൃത്യമായ രീതിയിൽ, വിശാലമായ രീതിയിൽ, വളരെ ഭംഗിയോടുകൂടി, പ്രൗഢിയോടി കാണാൻ വേണ്ടി പറ്റും. അത് വല്ലാത്തൊരു കാഴ്ചയാണ്. വിമാനയാത്രയിൽ ഏറ്റവും മനോഹരമായിരിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വിമാനം കയറുന്ന സമയത്തുള്ള നഗര കാഴ്ചയും വിമാനം ഇറങ്ങുന്ന സമയത്തുള്ള നഗര കാഴ്ചയാണ്. എല്ലാ പ്രദേശങ്ങളും എല്ലാ ചുറ്റുപാടുകളും കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കുന്ന സമയമാണ് വിമാനം പൊന്തുന്ന സമയത്തും വിമാനം ഇറങ്ങുന്ന സമയത്തും. ഈ കാര്യമായിരുന്നു അവര് ഉന്നയിക്കപ്പെട്ടത്. പവിത്രപരമായിരിക്കുന്ന മക്കയുടെ വിശുദ്ധമായിരിക്കുന്ന കഅബാലയത്തിന്റെ മുകളിലൂടെ ഒരു വിമാന സഞ്ചാര പാത ഒരുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ വിശ്വാസപരമായിരിക്കുന്ന വലിയ തെറ്റായിരിക്കുന്ന കാര്യമാണ്. നമ്മളൊരു സൗകര്യത്തിന് വേണ്ടി, അത് കിലോമീറ്ററിന്റെ വൈദൂരം കുറക്കാൻ വേണ്ടി മക്കയുടെ പവിത്രപരമായിരിക്കുന്ന മക്ക പ്രദേശം സഞ്ചാരപാതത്തിന് ഉപയോഗിക്കപ്പെടുക എന്നുള്ളത് മതത്തിന് വിരുദ്ധപരമായിരിക്കുന്ന, മത ആശയത്തിനെതിരായിരിക്കുന്ന പ്രവൃത്തി ആയതുകൊണ്ട് ഒരിക്കലും അത് അനുവദിക്കപ്പെടാൻ പറ്റില്ല എന്നുള്ള തീരുമാനം തന്നെയാണ് എടുത്തത്. ഭൗമ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, വൈമാനികരുടെ റൂട്ട് പാത ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒരു വിമാനയാത്ര എന്ന് പറയപ്പെടുന്നത് ഒരു രാജ്യത്തിൽ നിന്ന് ഒരു രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഏറ്റവും ഷോർട്ടായിരിക്കുന്ന വഴികളാണ് തിരഞ്ഞെടുക്കപ്പെടുക. അതിപ്പം നല്ല മുമ്പ് തിരഞ്ഞെടുപ്പെടുത്ത വഴിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ വിമാനയാത്ര എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഏറ്റവും വൈദൂരം കുറയുന്നതിനനുസരിച്ചിട്ട് വിമാനം പറപ്പിക്കുന്നതിന് പൈലറ്റുമാർക്ക് ഒരു ആയാസം കിട്ടും. അപ്പോൾ ആ റൂട്ട് ആണ് തെരഞ്ഞെടുത്തിട്ടാണ് പോകുക. അങ്ങനെയാണ് അവർ പറയപ്പെട്ടത്. മക്ക റൂട്ടിലൂടെയാണ് പോകപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഷോർട്ട് വേ ഉണ്ട്. അങ്ങനെയാണ് സമയത്ത് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി പറ്റും. അപ്പോൾ എപ്പോഴും ഇതൊരിക്കലും മതപരമായ രീതിയിൽ അനുവദിക്കപ്പെടാൻ പാടില്ലാത്തതും, അത് ഈ വിശ്വാസത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് പ്രയാസമുണ്ടാക്കുന്ന കാര്യമായത് എന്നതുകൊണ്ടും ഒരു ബഹുമാനക്കുറവ് അവിടെ ഉണ്ട് എന്നതിനാലാണ് ഇത് കൃത്യമായ രീതിയിൽ തീർച്ചയായിട്ടും ഇത് അനുവദിക്കപ്പെടാത്തത്. അതാണ് അതിന്റെ കൃത്യമായിരിക്കുന്ന മതനിയമം. ഈ മതനിയമത്തിനപ്പുറമായിട്ട് അവിടെ ഒന്നും ഒരു കാര്യങ്ങളും ചെയ്യപ്പെടാൻ വേണ്ടി പറ്റില്ല എന്നുള്ള വലിയൊരു വിഷയമുണ്ട്. പിന്നെ ഈ ഹജ്ജ് പോലെയുള്ള സമയത്തൊക്കെ എത്തുന്ന സമയത്ത് ഹെലികോപ്റ്ററൊക്കെ പല ഭാഗത്തൂടെ സഞ്ചാരം നടത്തപ്പെടുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോഴും കഅബയുടെ മുകളിലൂടെ സഞ്ചാരം നടത്തപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആ ഭാഗത്തിലൂടെ യാത്ര അവർ ചെയ്യപ്പെടാറില്ല. എപ്പോഴും അവിടെ അത് ഒഴിവാക്കിയിട്ട്, മസ്ജിദുൽ ഹറാമിന്റെ ഭാഗം ഒഴിവാക്കിയിട്ടാണ്, ഹെലികോപ്റ്റർ ആണെങ്കിലും അപകട സമയത്താണെങ്കിൽ പോലും പരമാവധി ആ ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് സഞ്ചാരം നടത്തപ്പെടാറുള്ളത്. പിന്നെ ചില പക്ഷികളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ഈ ജറാദ് എന്ന് പറയുന്ന പക്ഷി, വെട്ടുകിളി, അതൊക്കെ കഅബയ്ക്ക് ചുറ്റും ഇങ്ങനെ വലയം വെക്കപ്പെടുന്നത് കാണാൻ പറ്റും. പിന്നെ പ്രാവുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷികളെ സംബന്ധിച്ചിടത്തോളം അത് ആ പ്രദേശത്ത് മുഴുവനും പലപ്പോഴും ഹറമിന്റെ പരമാവധി ഭാഗങ്ങളിലൊക്കെ ഈ പ്രാവിന്റെ കൂട്ടം തന്നെ കാണാൻ വേണ്ടി പറ്റും. കഅബയുടെ മുകളിലും കയറുന്നുണ്ട്. പിന്നെ ജറാദ് എന്ന് പറയുന്ന ചെറിയ വെട്ടുകിളി പക്ഷികളൊക്കെ ഇങ്ങനെ ചുറ്റുഭാഗം പറന്ന് കിടക്കാൻ വേണ്ടി. ജറാദ് എന്ന് വെച്ചാൽ പ്രത്യേകപരമായ രീതിയിൽ ഈ നമ്മുടെ ഇസ്ലാമിക ചരിത്രം പരാമർശിക്കപ്പെട്ടതാണ് ജറാദ് എന്ന് പറയുന്നത്. അത് അറക്കാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റും എന്നുള്ള രീതിയിലൊക്കെയാണ് അത് പറയപ്പെടുന്നത്. അപ്പൊ ഈ വെട്ടുകളിനെ കാണാൻ വേണ്ടി പറ്റും, ഈ പ്രാവിനെ കാണാൻ വേണ്ടി പറ്റും. മറ്റ് ജീവജാലങ്ങൾ തന്നെ പരമാവധി ആ ഭാഗത്തേക്ക് കുറവാണ് എന്നുള്ളത് വളരെ ശ്രദ്ധേയപരമായിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ ആ ഏരിയകളൊക്കെ നോക്കുന്ന സമയത്ത് മറ്റുള്ള മൃഗങ്ങൾ വല്ലാതൊന്നും കഅബയുടെയോ ഈ മസ്ജിദുൽ ഹറമിന്റെ പുറത്തുള്ള റോഡിലൂടെ പോലും
കാണാൻ വേണ്ടിയിട്ട് സാധിക്കാറില്ല. അതൊരു ബഹുമാനപരമായ രീതിയിലാണ് ആ കാര്യങ്ങളൊക്കെ അധികൃതർ ശ്രദ്ധിക്കപ്പെടാറുള്ളത്. അവിടെ തന്നെ പ്രത്യേകപരമായ രീതിയിൽ 7 കിലോമീറ്റർ ബൗണ്ടറി വെച്ചിട്ട് നോൺ മുസ്ലിം എന്ന് പറയുന്ന വലിയ ബോർഡ് അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നോൺ മുസ്ലിം ആയിരിക്കുന്ന ഒരാൾ അങ്ങോട്ട് പ്രവേശിക്കപ്പെടുന്ന സമയത്ത് അത് വലിയ തെറ്റായിരിക്കുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ചു. ഇതിന് മുമ്പ് ഒരു വലിയ വിഷയം അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അപ്പോൾ നോൺ മുസ്ലിം അങ്ങോട്ട് പ്രവേശിക്കപ്പെട്ട സമയം ആൾ പിടിച്ച് അറസ്റ്റ് ചെയ്തു, അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ. അതിന് അവർ പറയപ്പെട്ട കാര്യം കൃത്യമായ രീതിയിലുണ്ട്. ഒരാൾ പ്രവേശിക്കപ്പെട്ടു എന്നതുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുകയോ അതല്ലെങ്കിൽ ആൾക്ക് ശിക്ഷ വിധിക്കപ്പെടുകയോ ജയിലിൽ കിടക്കപ്പെടുകയോ ചെയ്യുന്നതിന്റെ കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്തിന് പ്രവേശിക്കപ്പെട്ടു എന്ന് തീർച്ചയായിട്ടും ചോദിക്കപ്പെടും. നോൺ മുസ്ലിം എന്ന് പറയുന്ന ബൗണ്ടറി വെച്ചിട്ട് ഹറമിന്റെ 7 കിലോമീറ്റർ ചുറ്റളവ് മക്കയാണെങ്കിലും മദീനയാണെങ്കിലും വെച്ചിട്ടുണ്ട്. കാരണം അവിടെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു വ്യവസായമോ ഒരു കമ്പനിയോ അതല്ലെങ്കിൽ ഒരു താമസ സ്ഥലമോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്നും പ്രവർത്തിക്കപ്പെടുന്നില്ല. അത് അവിടെ ആരാധന കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസികളുടെ ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടേക്ക് ഒരു നോൺ മുസ്ലിമിന്റെ പ്രവേശനത്തിന് ആവശ്യമില്ല. കാരണം അവിടെ വന്നിട്ട് വേറൊന്നുമില്ലല്ലോ. അവിടെ ഒരു സഞ്ചാരപാത എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഹൈവേയിൽ നിന്ന് ഹൈവേയിലേക്ക് റൂട്ട് മുട്ടിക്കപ്പെടുന്ന ഒരു പ്രദേശമല്ല. അവിടെ ഒരു കൃത്യമായ രീതിയിൽ ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന സഞ്ചാരപാത അല്ല. അവിടെ ആ പ്രദേശത്തും അതിന്റെ ചുറ്റുഭാഗത്തും മാത്രം ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട സഞ്ചാരപാത മാത്രമാണ്. അവിടേക്ക് ഒരു നോൺ മുസ്ലിം വന്നതുകൊണ്ട് പ്രത്യേകപരമായ രീതിയിൽ അവർക്ക് ഒരു ലക്ഷ്യം, ഒന്നുകിൽ ഒരു കമ്പനി വേണം, അല്ലെങ്കിൽ ഒരു സ്ഥാപനം വേണം, അല്ലെങ്കിൽ അതുമായിട്ട് വീടുകൾ വേണം. ഒന്നും ഇല്ലാത്തടത്തേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങൾ വഴിതെറ്റി അവിടേക്ക് ഒരാൾ എത്തപ്പെട്ടാൽ വിഷയ കാര്യങ്ങളൊന്നുമില്ല. കാരണം പറഞ്ഞാൽ അങ്ങനെ തന്നെ തിരിച്ചു പോകുന്ന വിഷയം മാത്രമേ ഉള്ളൂ. അത് അവരോട് ചോദിക്കപ്പെടും, എന്തിനാണ് വന്നത്, എന്താ കാര്യം. കാരണം ഉചിതപരമായിരിക്കുന്ന കാരണമാണെങ്കിൽ വിഷയമല്ല. അത്രയേ ഉള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് വിശുദ്ധ മക്ക ആണെങ്കിലും മദീനയാണെങ്കിലും ഇവിടെ പലസ്തീനിലുള്ള അജ്റുൽ ഇത് ബൈത്തുൽ മുഖദ്ദസ് ആണെങ്കിലും ഇതൊക്കെ ഏറ്റവും പവിത്രവും ഏറ്റവും വിശുദ്ധപരമായ രീതിയിലും മുസ്ലിങ്ങളുടെ ആരാധനപരമായിരിക്കുന്ന വിശ്വാസത്തിന്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതിൻ്റെതായിരിക്കുന്ന പവിത്രത തീർച്ചയായിട്ടും ഉണ്ട്. ആ പവിത്രത ബഹുമാനിക്കപ്പെടുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു വിശ്വാസിയുടെ കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനൊക്കെ മസ്ജിദുൽ അഖ്സയിൽ എന്തൊക്കെ വിഷയം നടന്നാലും എന്തൊക്കെ വെടിവെപ്പ് നടന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നാലും അവിടെ എപ്പോഴും വിശ്വാസികൾ ആരാധനയ്ക്ക് എത്തപ്പെടുന്നുണ്ട്. ഇന്ന് തന്നെ ഈ പ്രാവശ്യം തന്നെ റമദാൻ മാസവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വലിയ വിഷയങ്ങൾ നടന്നു. ഇതിന്റെ മസ്ജിദ് അഖ്സന്റെ ഉള്ളിലേക്ക് വാതിൽ തകർത്തുകൊണ്ട് ഇസ്രായേൽ പട്ടാളക്കാർ ഇടിച്ചു കയറി അവിടെ അക്രമങ്ങൾ നടത്തി, അവിടെ അടിപിടികളുണ്ടായി, വലിയ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് ആ സമയം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ ആരാധന നടത്തപ്പെടുന്നുണ്ട്. വീണ്ടും അവിടെ ആളുകൾ പോകുന്നുണ്ട്, രാത്രിയും പോകുന്നുണ്ട്, പകലും പോകുന്നുണ്ട്. കാരണം ഏറ്റവും പവിത്രപരമായിരിക്കുന്ന മസ്ജിദുകളിൽ ഒന്നാണ് ബൈത്തുൽ മുഖദ്ദസ് എന്നതുകൊണ്ട് തന്നെ അവിടെ ആരാധന എല്ലാ കാലത്തും എല്ലാ സമയത്തും ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിനെ പവിത്രപരമായ രീതിയിലും ബഹുമാനത്തോടു കൂടി സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് വിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ട് അത് ഓരോരോ ഭരണാധികാരികളും തീർച്ചയായിട്ടും ചെയ്യപ്പെടേണ്ടതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് അവർ പറയപ്പെട്ടത് അതാണ്, ഒരു ഭരണാധികാരിക്കോ ഒരു രാജാവിനോ അതല്ലെങ്കിൽ ഒരു ഭരണകൂട സംവിധാനത്തിനോ മാറ്റത്തിരുത്തലുകൾ വരുത്താൻ പറ്റുന്നതല്ല മതപരമായിരിക്കുന്ന ഇസ്ലാമികപരമായിരിക്കുന്ന നിയമത്തിന്റെ ചട്ടക്കൂടുകളൊക്കെ. അത് കൃത്യമായ രീതിയിൽ എഴുതി വെക്കപ്പെട്ട് കാലാവസാനം വരെ ലോകാവസാനം വരെ കൃത്യമായ രീതിയിൽ നിലനിൽക്കപ്പെടുന്നതാണ്. അത് മാറ്റത്തിരുത്തലുകളും വെട്ടിത്തിരുത്തലുകളും കൂട്ടിച്ചേർത്തലുകളും ഈ മതത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമാക്കപ്പെട്ട കഅബ എന്ന് പറയപ്പെടുന്നത് ലോകാവസാനം വരെ നിലനിൽക്കപ്പെടുന്നതാണ്. ആ നിലനിൽക്കപ്പെടുന്നത് അത്രയും പവിത്രപരമായ രീതിയിലും അത്രയും ബഹുമാനത്തോടു കൂടി അതിനെ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് വിശ്വാസികളുടെ നിർബന്ധപരമായിരിക്കുന്ന കടമയാണ്. നമ്മളായിട്ട് അത് തിരുത്തലുകൾ വരുത്തപ്പെടുക എന്നുള്ളത് വലിയ പാപമായിരിക്കും, വലിയ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും സഞ്ചാരപാത പോലെയുള്ള ഒന്നും തന്നെ മറ്റുള്ള വൈമാരികൾക്ക് ഷോർട്ട് വേ പോകാൻ വേണ്ടി അല്ലെങ്കിൽ യാത്രക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഭരണാധികാരികൾക്ക് താഴ്ന്ന് പറന്നുകൊണ്ട് അവിടുത്തെ ഹജ്ജ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കാൻ വിശുദ്ധപരമായിരിക്കുന്ന കഅബയുടെ മുകളിലൂടെ ഒരു വിമാന സഞ്ചാരപാത അനുവദിക്കപ്പെടുക എന്നുള്ളത് മതത്തിന് നീതീകരിക്കാൻ പറ്റാത്തതും വിരുദ്ധപരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ കാര്യം ഒരിക്കലും ഒരു ഭരണാധികാരികൾക്ക് ചെയ്യപ്പെടാൻ സാധിക്കുകയില്ല എന്നും ചെയ്യുകയില്ല എന്നും കൃത്യമായ രീതിയിലുള്ള മറുപടിയാണ് ആ കാലഘട്ടത്തിൽ തന്നെ അബ്ദുൽ അസീസ് അൽ സൗദ് ഭരിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ തന്നെ മുത്തവന്മാരോട് അടക്കം അടുത്ത ഭരണം നടത്തപ്പെടുന്ന പണ്ഡിത സഭ അടക്കം ഈ കാര്യം കൃത്യമായ രീതിയിൽ അസന്നിഗ്ധപരമായ രീതിയിൽ ആവശ്യപ്പെട്ടവരോട് പറയപ്പെട്ടത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു നിലപാടും ഒരു തീരുമാനവുമാണ്. ഈ നിലപാട് ഭരണാധികാരികൾ മാറുന്നതിനനുസരിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജാവ് മാറി പുതിയ രാജാവ് ഭരണത്തിൽ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ എന്തെങ്കിലും ശാസ്ത്രീയപരമായിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്തോ മാറാവുന്ന
നീക്കാവുന്നതല്ല, അല്ലെങ്കിൽ മാറ്റാവുന്നതല്ല. ഇത് കൃത്യവും വ്യക്തവുമായ ലോകാവസാനം വരെ നിലനിൽക്കപ്പെടുന്ന കൃത്യമായിരിക്കുന്ന നിയമമാണ് എന്ന് അസന്നിഗ്ധപരമായ രീതിയിലാണ് കാബയുടെ മുകളിലൂടെ വിമാനസഞ്ചാര പാതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അന്ന് സൗദി ഭരിക്കപ്പെടുന്ന കാലത്ത് തന്നെ തീരുമാനമുണ്ടായത്. ആ തീരുമാനം ലോകാവസാനം വരെ ഉള്ളതാണ്. അത് നിലനിൽക്കപ്പെടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. താങ്ക് യു.